ഇങ്ങനെ വിവാഹം മുടക്കിയാൽ എന്റെ കുഞ്ഞിനെ കിട്ടുമെന്ന് ആരാടാ പറഞ്ഞത്? ഗതികെട്ട അവസ്ഥയിൽ പോലും നട്ടല്ലില്ലാത്ത നിന്റെ മോന് ഗായത്രി മോളെ ഞാൻ കൊടുക്കില്ല. ഈ അഹങ്കാരത്തിന് ഞാൻ ആണി അടിക്കപ്പെടാ കളവാ. അവൻ പിന്നെ ഏതാണ്ടൊക്കെ ആലോചിക്കുക. എടാ നീയോ പോയി നിന്റെ മോനോടെങ്കിലും ആണുങ്ങളെ പോലെ ജീവിക്കാൻ പറയടാ. അപ്പൊ അവനൊരു കുടുംബം ഉണ്ടാവും, ഞാൻ ഉൾപ്പെടെ ഉള്ളവര് സഹായിച്ചെന്നും വരും. ദേ അമ്മാവ, ഇപ്പോഴും ആലോചനകൾ നടക്കുമല്ലയോ? എന്നിട്ടും കെട്ടാൻ പോകുന്നപ്പോ എന്റെ വിവരങ്ങൾ ഞാൻ തിരക്കിയോ? ഈ കല്യാണം നടക്കണമെന്ന് തന്നെ എന്റെ പ്രാർത്ഥന. അല്ലെങ്കിൽ തന്നെ സമതലം എത്തിയ ഒരു പെങ്കൊച്ചിനെ എന്റെ മരുമോളായിട്ട് വേണ്ട. രോഗം മാറിയെങ്കിലും എപ്പോഴാ തിരിച്ചു വരിക എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ആ സത്യശീലനോ മറ്റോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ അതിന്റെ ഉത്തരവാദിത്വം എന്റെ തലയെ കെട്ടിവെക്കല്ലേ അമ്മാവ. ഞാൻ നിരപരാധിയ. പിന്നെ ചെറുക്കന്റെ വീട്ടിൽ പോയപ്പോ അമ്മാവൻ എന്നെ വിളിച്ചില്ല, പരാതിയില്ല. ഞാന് കല്യാണം മുടക്കിയാണല്ലോ, വീട് കാണിക്കാൻ പാടില്ലല്ലോ. എങ്കിലും ഒരപേക്ഷയുണ്ട് അമ്മാവ്, ഒരേ ഒരു അനന്തരവന മോളുടെ ഭർത്താവ. അത് പരിഗണിച്ച് കല്യാണത്തിനെങ്കിലും വിളിക്കണേ, ഒരു സദ്യയെങ്കിലും തരണേ. പോട്ടെ അമ്മാവ, പോകുക. വാങ്ങിയപ്പോ തന്നെ ലോക്കറി വെച്ചതാ, അതുകൊണ്ട് അതേപടി ഇരിക്കുക. ഇനി കുറച്ചുകൂടെ ഉണ്ട് എന്റെ അലമാരിയിൽ, അത് 10-20 പവൻ വരും. അത്രയും മതി മോക്ക്, ഇനി അവിടുന്ന് ആരും ഒന്നും കൊടുക്കണ്ട. അങ്ങനെ തന്നെയായിരിക്കും അവരും ചിന്തിക്കുന്നത്. നമ്മളെ ഒഴിവാക്കിട്ട് എല്ലാം അവർക്ക് മാത്രം കൊടുക്കാന്ന്. അതിനൊന്നും അനുവദിച്ചു കൊടുക്കരുത്. ഇത്രയും നാളും മോടെ ചെലവൊക്കെ നമ്മളല്ലേ നോക്കിയത്. എന്നിട്ട് കാത്തു കാത്തിരുന്നൊരു ചടങ്ങ് നടക്കുമ്പോ അവരങ്ങനെ ഞെളിയണ്ട. ഈ വിവാഹം ഒരു മത്സരമായിട്ട് കാണരുതെന്ന് ഞാൻ ആദ്യം പറഞ്ഞതാ. ഇവിടുന്ന് ആരെന്ത് കൊടുത്താലും അവർക്ക് അതിനൊരു എതിർപ്പുമില്ല. എന്നാ അധികാരം കാട്ടരുത്. ഞങ്ങൾ ആ പൊടിമോളെ വളർത്തിയെന്ന് ആവേശത്തോടെ എല്ലാരും പറയുന്നുണ്ടല്ലോ. ആരും അറിയാതെ ഈ നാട്ടിൽ നിന്ന് പോവാൻ ആരെങ്കിലും പറഞ്ഞായിരുന്നോ? അങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ എന്താ, അവരങ്ങനെ മോളെ തള്ളിക്കളയുമായിരുന്നു. അവർ പൊന്നുപോലെ തന്നെ മോളെ വളർത്തിക്കൊള്ളും, നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. മോളെ എന്നെ ഓരോ കള്ളത്തരം പറഞ്ഞ് ബലമായി കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ വളർത്തിയ കാര്യം പറയാ. മോളുടെ കാര്യത്തിൽ നമ്മളെക്കാൾ അധികാരം അച്ഛന്റെ വീട്ടുകാർക്ക് തന്നെയാ. അച്ഛൻ ചത്തുപോയി, ഇനി കൂടുതൽ അധികാരം അമ്മയായ നിനക്ക ആണെങ്കിൽ ഞാൻ എല്ലാം അവരെ അങ്ങ് ഏൽപ്പിച്ചെന്ന് കൂട്ടിക്കും. നമ്മളെ അവരുടെ മുകളിലോട്ട് പോകണ്ട, അവരുടെ ഒപ്പം നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്താ മതി. അങ്ങനെ ചെയ്യാൻ ഞങ്ങൾ ആരടി, അവരുടെ വാലിക്കാരോ? ദേ കൂടുതൽ ചൂടാവണ്ട. ബാലമോളെ കുഞ്ഞിനെയൊക്കെ കൊല്ലാൻ നോക്കിയത് ആരും മറന്നിട്ടില്ല. അതുകൊണ്ട് ഇനി ഇതുപോലെ ഓരോന്ന് പറഞ്ഞോണ്ടിരുന്ന ഇപ്പൊ കിട്ടിയ പരിഗണന പോലും കിട്ടിയെന്ന് വരില്ല. പറഞ്ഞേക്കാം. നീ വിഷമിക്കണ്ടടാ ശേഖര, കൈപ്പട്ടൂർകാരുമായിട്ടുള്ള ബന്ധം നടന്നോട്ടെ, പിന്നെ ആർക്കാ മേൽക്കോയ്മയെന്ന് നമുക്ക് കാട്ടിക്കൊടുക്കാം. നന്ദി കേട്ടവള്, എന്ത് ചെയ്താലും അവൾ ഇപ്പോഴും ചത്തുപോയ അവളുടെ കെട്ടിയോന്റെ വീട്ടുകാർക്കൊപ്പോ. I know.
ഡേ നോക്കി ഇതിൽ ഏതെങ്കിലും മാറ്റി വാങ്ങണോന്ന് നോക്ക്. എന്താ മോളെ ഇത്? എപ്പോഴും എല്ലാത്തിനോട് ഈ വെറുപ്പ് കാട്ടിയാലോ? അവിടെ സ്വർണം എടുത്ത് വച്ചിരിക്കുന്നതായി മുത്തശ്ശി വിളിച്ചപ്പോ പറഞ്ഞിരുന്നു. എനിക്കിപ്പോ സ്വർണമല്ല വേണ്ടത്, അതൊരു നേട്ടമായിട്ട് ഞാൻ കരുതുന്നുമില്ല. ഇവിടുന്ന് വിട്ടുപോവാനാ പ്രശ്നം. ആര് വിട്ടുപോകുന്നു? പോയാലും മോൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വന്നൂടെ. അല്ലെങ്കിൽ തന്നെ അത്ര ദൂരേക്കൊന്നും അല്ലല്ലോ മോള് പോകുന്നേ. ചില വീട്ടുകാർക്ക് ഇടയ്ക്ക് മുറിക്കും പെൺകുട്ടികള് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഇഷ്ടമല്ല. അങ്ങനൊന്നും ആയിരിക്കില്ല ഗണേശനും വീട്ടുകാരും. എന്റെ അമ്മായിയമ്മയെ വരുന്നവര് കർക്കശക്കാരിയാന്ന് മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ കേട്ടപ്പോ ഒരു ഭയം പോലെ. ഈ മുത്തശ്ശന്റെ ഒരു കാര്യം, അയ്യോ അതെ, അവര് കുറച്ച് സ്ട്രിക്റ്റ് ആണെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. മോളുടെ അമ്മ അങ്ങനെ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. നമ്മൾ അമ്മായിയമ്മയെ നോക്കണ്ട, ഒപ്പം ജീവിക്കുന്ന ആളെ പറ്റി ചിന്തിച്ചാ മതി. ഗണേശനെ എല്ലാവരും ഗുഡ് സർട്ടിഫിക്കറ്റാ കൊടുത്തിരിക്കുന്നത്. എന്തോ വിവാഹം മിക്ക പെൺകുട്ടികൾക്കും ഒരു കുരുക്ക. ഇവിടെ ഇനി എന്തായി തീരും? എന്തോ അല്ല, വല്യച്ഛൻ വിളിക്കാൻ പറ്റോ? ഇല്ല, ഞാനൊന്ന് ട്രൈ ചെയ്യാം. കിട്ടുന്നില്ല. എന്തായാലും വിവാഹത്തിന് മുൻപ് അച്ഛന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. ഇങ്ങനെ അവഗണിക്കുന്നത് ശരിയല്ലല്ലോ. പാചകക്കാർക്ക് കൊടുത്തത് ശേഖരേട്ടൻ തന്ന വകയിൽ 50,000. പിന്നെ ഫോട്ടോഗ്രാഫർ അഡ്വാൻസ് 25,000. ഗായത്രി മോൾ എന്നോട് ചോദിച്ചു വല്യച്ഛൻ വിവാഹത്തിനെങ്കിലും വരുമോ എന്ന്. അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. എന്റെ വിവാഹത്തിനോ വന്നില്ല, ഇതുവരെ കാണാത്ത ഗായത്രി മോളുടെ വിവാഹത്തിനെങ്കിലും അച്ഛൻ എത്തുവോ? വിളിക്കുമ്പോഴൊക്കെ ആ എലിസബത്ത് ഡോക്ടറെ എടുക്കുന്നത്. അച്ഛൻ സംസാരിക്കാൻ പോലും പിശുക് കാട്ടുന്നത് എന്തിനാ? ഞാനൊന്ന് വിളിക്കാൻ പറയാം അരുൺ ഡോക്ടറോട്. വിവാഹം കഴിഞ്ഞ മുത്തശ്ശനും അമ്മയും ജർമ്മനിയിലേക്ക് പോവാനിരിക്കുക. ഇനിയിപ്പോ അച്ഛൻ എന്തെങ്കിലും ആവശ്യതയുണ്ടെങ്കിൽ അപ്പ അറിയും. പിന്നെ ഉള്ളതങ്ങ് പറഞ്ഞാൽ എന്താ? ആവശ്യതയുണ്ട്. ഇത്രയും ദൂരം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് ഫെർണാണ്ടസ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് വിവാഹത്തിന് വരാൻ നിർബന്ധിക്കണ്ടെന്ന് എന്റെ അഭിപ്രായം. ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ, പോയി കാണണം എനിക്ക് എന്റെ അച്ഛനെ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന സ്വപ്നങ്ങളിൽ മാത്രമേ എന്റെ അച്ഛനുള്ളൂ. അത് പോരാ, നേരിൽ കാണണം എനിക്ക്. അച്ഛൻ വരും മോളെ. ഇവിടെ നടക്കുന്ന വരേണ്ട ചടങ്ങുകളിൽ പോലും വരാത്ത അച്ഛൻ ഇനി വരുമെന്ന് വിശ്വസിക്കാൻ വയ്യ. ഇനി എന്റെ അച്ഛനെ കാണാൻ കഴിയുമെന്ന് പോലും സംശയമുണ്ടെനിക്ക്. അതുകൊണ്ട്
എന്റെ ഈ അവസ്ഥയൊന്നും ഞാൻ നോക്കില്ല. മുത്തശ്ശനും അമ്മയും പോകുമ്പോ ഞാനും കൂടെ ഉണ്ടാവും. വന്നില്ലെങ്കിലൊന്ന് വിളിക്കെങ്കിലും ചെയ്യാം, ഇവിടെ അതും ഇല്ലല്ലോ. അതിന്റെ കാരണം എന്താണെന്നറിയണ്ടേ? മോളെ, ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോകുമ്പോ ഇതൊരു വിഷയമായിട്ട് എടുക്കല്ലേ. അതിന്റെ സന്തോഷം ഇതിന്റെ പേര് തല്ലിക്കെടുത്തല്ലേ. ഞാനൊന്നും പറയുന്നില്ല, എന്നാ ഗായത്രി മോള് ചോദിക്കുന്നു വല്യച്ഛൻ വരുമോന്ന്. അതിന് മറുപടി കൊടുക്കണ്ടേ? അച്ഛനില്ല അവൾക്ക്. ആ സ്ഥാനത്ത് നിൽക്കേണ്ടത് എന്റെ അച്ഛനാ. ആ ബോധം അച്ഛനും കാണും. എന്നിട്ടും വരാതിരിക്കണമെങ്കിൽ കാര്യമായിട്ട് എന്തോ സംഭവിച്ചു എന്ന് വേണം കരുത്. അത് ശ്രീമമ്മ മറച്ചു പിടിക്കുക, ഒളിക്കുക. ശ്രീയെ ഞാനൊന്ന് വിളിക്കാനിരിക്കുന്നു. ഫെർണാണ്ടസ് ഡോക്ടർ മറ്റോ വിളിച്ചിരുന്നോ? ആരും വിളിച്ചില്ല. അവിടെയാണെങ്കിൽ ചോദ്യം ചെയ്തു തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് ഓടി വന്നത്. ഇനി അവിടുന്ന് ബാലന്റെ വിളി പ്രതീക്ഷിക്കണ്ട. ബാലൻ അത്രയ്ക്ക് ക്രിട്ടിക്കലാണ്, സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം, കഴിവതും വേഗത്തിൽ. വൈകുന്തോറും കാര്യങ്ങൾ കൂടുതൽ വഷളാകും. ബാലേന്ദ്രന്റെ കാര്യം വിട്ടേക്ക്. നടക്കാൻ പോകുന്ന മംഗളകർമ്മത്തെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അത് ഡോക്ടർ വിട്ടേക്കെന്നൊക്കെ പറയുമ്പോ അത് ജീവനോട് കാണാൻ, അദ്ദേഹം കുറച്ചു കാലം കൂടെ ജീവിക്കാൻ എന്തെങ്കിലും സാധ്യത? ബാലൻ ഇങ്ങനെ ജീവിച്ചല്ലോ, ക്യാൻസറിനെ അയാൾ ജയിച്ചല്ലോ. എന്നാൽ വീണ്ടും രോഗം വില്ലനായി. അങ്ങനെ സംഭവിക്കില്ലെന്നാ കരുതിയത്, എന്നാൽ അതുണ്ടായി. ഇവിടെ നിന്ന് അവിടെ എത്തിയപ്പോഴേ പ്രതീക്ഷയില്ലെന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയതാ. എന്നിട്ടും ബാലൻ ആത്മവിശ്വാസം കൈവിട്ടില്ല. എന്റെ മോളുടെയും കാർത്തുവിന്റെയും അച്ഛന്റെയൊക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പോവില്ലെന്ന് പറഞ്ഞവൻ. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കാൻ അവനോട് പറഞ്ഞു. പിന്നെ ഇവിടെ ബാലനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു സേഫാണെന്ന് ദൈവത്തിന് തോന്നിക്കാണും. പിന്നെ ഇനി അങ്ങ് വിളിച്ചാലും കുഴപ്പമില്ലെന്ന് തോന്നിക്കാണും. ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, ബാലൻ എന്നും പറയുന്ന പേരുകളിലൊന്നായിരുന്നു ശ്രീയുടേത്. ആരുവിടില്ലെങ്കിലും ശ്രീ ഇവിടെ ഉള്ളത് ബാലനൊരു ധൈര്യമായിരുന്നു. അതുകൊണ്ട് ശ്രീ തളരരുത്. നടക്കാൻ പോകുന്ന വിധി ഞാൻ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞു. ഭാഗ്യത്തിൻ്റെ അകമ്പടിയില്ലെങ്കിൽ ഇനി ഇവിടെ ആർക്കും ബാലനെ ജീവനോടെ കാണാൻ കഴിയില്ല. ഡോക്ടേഴ്സ് തീവ്രമായി പരിചരിച്ചു, ഇപ്പോ അത് മതിയാക്കി. പ്രതീക്ഷ കൈവിട്ട അവരെങ്ങനെയാണ് ശ്രീ? പിന്നെ ചികിത്സിച്ചിട്ട് എന്താ ഫലം? രോഗിയുടെ വിധി അറിഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻ ഒന്നും ഫലിക്കില്ലെന്ന് ഉറപ്പായ അവർ പിന്നെ വേദന അറിയാതെ പേഷ്യന്റ് മരിക്കട്ടെ എന്ന് കരുതും. അതിനുവേണ്ടി മെഡിസിൻ ബോഡിയിൽ അപ്ലൈ ചെയ്യും. ആ സ്റ്റേജിലാണ് ഇപ്പൊ ബാലൻ. ഇതെങ്ങനെ എന്റെ മുന്നിലേക്ക് ചോദ്യങ്ങളായി വരുന്നവരോട് ഞാൻ പറയണ്ടോ? ചർ പറയരുത്. വിവാഹം, അതേപ്പറ്റി മാത്രം ഇപ്പൊ ചിന്തിച്ചാൽ മതി. അത് ഭംഗിയായി നടക്കട്ടെ. ബാലനില്ലാതെ അത് ആർഭാടമായിട്ട് തന്നെ നടക്കട്ടെ. ആ കുറവൊരു കുറവ് തന്നെയല്ലേ ഡോക്ടറെ? മറ്റു മാർഗമൊന്നുമില്ല, പിടിച്ചു നിന്നേ പറ്റൂ. പ്രത്യേകിച്ച്
ശ്രീ, കഴിയാൻ തോന്നുന്നില്ല. ഡോക്ടർ ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് വന്നേക്കണേ. അത് പറയണോ? ഞാൻ എന്തായാലും ഉണ്ടാവും. അവസാനമായി ബാലചന്ദ്രൻ ഡോക്ടറെ ഒന്ന് ഉറപ്പുതരാൻ കഴിയില്ല ശ്രീ. ആറുമാസത്തിൽ കൂടുതൽ പ്രയാസമാണെന്ന് ഡോക്ടർ അന്നേ എന്നോട് പറഞ്ഞതാ. അത് പറഞ്ഞിട്ടിപ്പോ ആറുമാസം കഴിഞ്ഞു. ഏത് നിമിഷവും വേദനിപ്പിക്കുന്ന വാർത്തയുമായി ഫെർണാണ്ടസ് ഡോക്ടറോട് ഒരു ഫോൺ കോൾ പ്രതീക്ഷിച്ചിരുന്നതാ. ഇനി ഏതായാലും ഉണ്ടാവും. ഉടനെ ഭാരതചന്ദ്രൻ ഡോക്ടർക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന അരുൺ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് അഭി മുൻകൈ എടുക്കണം. ഒരു മാസത്തിൽ കൂടുതൽ വിവാഹം നീണ്ടു പോരുത്. കഴിവതും ഈ മേടമാസത്തിന്റെ അവസാനം തന്നെ നല്ല മുഹൂർത്തം ഉണ്ടെങ്കിൽ അന്ന് തന്നെ വിവാഹം നടക്കണം. അഭി, എനിക്ക് സാഹചര്യം മനസ്സിലാവുന്നുണ്ട്. ഇനി ആ ചടങ്ങ് നീണ്ടുപോയാൽ അല്ലെങ്കിലും ആപത്താ. കഴിവതും ഈ മേടമാസത്തിന്റെ അവസാനം തന്നെ നല്ല മുഹൂർത്തം ഉണ്ടെങ്കിൽ അന്ന് തന്നെ വിവാഹം നടക്കണം. അഭി, എനിക്ക് സാഹചര്യം മനസ്സിലാവുന്നുണ്ട്. ഇനി ആ ചടങ്ങ് നീണ്ടുപോയാൽ അല്ലെങ്കിലും ആപത്താ. ഗായത്രിക്ക് ഇപ്പൊ രണ്ട് മനസ്സാ. വിവാഹവുമായി അവൾ ഇതുവരെ പൊരുത്തപ്പെട്ടിട്ടില്ല. ആ നിലയ്ക്ക് ഇനി തീരുമാനം മാറ്റുന്നതിന് മുമ്പ് ആ ദിവസം വരണം. അബി, അതിൽ തടസ്സം ഒരുപാടാ. ആരെങ്കിലും വിവാഹം മുടക്കാം, അല്ലെങ്കിൽ അബി പറഞ്ഞ പോലെ ഗായത്രി മോള് വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും വിഷമിപ്പിച്ചേക്കാം. എന്നാ എന്നാ ഒരു മരണം! അത് നടന്ന ഇതിനപ്പുറം സാഹചര്യം. ഡോക്ടറാ വീടിന്റെ തുടിപ്പാ. എന്റെ മരണമായി പൊരുത്തപ്പെടണമെന്നാ അദ്ദേഹം ഒരിക്കൽ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത്. അത് തന്നെയാ അരുൺ ഡോക്ടർ എന്ന് പറഞ്ഞത്. അങ്ങനെ സംഭവിച്ച വിവാഹം നീണ്ടു നീണ്ടു പോവും. നമ്മുടെ പ്രതീക്ഷയൊക്കെ തകരും. അത് പാടില്ല ബി. ഇപ്പോ അവിടെ എല്ലാവരും സന്തോഷത്തിലാ. ഡോക്ടർ വിളിക്കാത്തത്, വരാത്തത്, അത് മാത്രം എല്ലാവരുടെ സങ്കടം. അതങ്ങനെ തന്നെ നിലനിന്നോട്ടെ. അതിനിടയിൽ ഡോക്ടർ പറഞ്ഞുപോലെ ഒരു മരണ വാർത്ത കൂടെ അറിയിക്കേണ്ടി വരരുത്. ഏത് നിമിഷം അത് വേണ്ടിവരും. അതുകൊണ്ടാ പറഞ്ഞത്. ഞാൻ ബാലയോട് നിർബന്ധിച്ച് പറയാം, ഗായത്രിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് തന്നെയാ എല്ലാവരുടെയും ആഗ്രഹം. അത് ഒന്നുകൂടി ചൂട് പിടിപ്പിക്കാം. ഒരു മാസത്തിനുള്ളിലെങ്കിൽ അങ്ങനെ. പക്ഷേ അതിനിടയിൽ എന്തെങ്കിലും പറയാൻ പറ്റില്ല ബി. അത്രയ്ക്ക് മോശം അവസ്ഥ. ഒരു മാസത്തിനുള്ളിലെങ്കിൽ അങ്ങനെ. പക്ഷേ അതിനിടയിൽ എന്തെങ്കിലും പറയാൻ പറ്റില്ല ബി. അത്രയ്ക്ക് മോശം അവസ്ഥ. ഒന്ന് പോയി കാണണമെന്നുണ്ട്. എന്നാ അതിനും പറ്റാത്ത സാഹചര്യമായി പോയി. ഇനി ഡോക്ടറെ ഒന്ന് കാണാൻ പറ്റുമെന്തോ.
മുഖത്തൊരു വിഷമം. അല്ല, അത് ഇനിയും നിന്റെ അനിയത്തിന്റെ വിവാഹം മുടങ്ങിയാൽ നിന്നെ സമാധാനിപ്പിക്കാൻ നന്നേ പാടുപെടേണ്ടി വരും ഞാൻ. ഓ, അതോർത്താണോ? ഉടനെ ഈ വിവാഹം നടക്കണം ബാല, എത്രയും പെട്ടെന്ന്. പയ്യന് അവളെ ഇഷ്ടപ്പെട്ടു, തിരിച്ചും. ഇനി പയ്യന്റെ അമ്മയാണ് വീട് ഭരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോ ആ വീട്ടിലെ മുഖ്യമന്ത്രി വന്ന് എന്റെ വീട് കാണണം, ഗായത്രിയെ കാണണം. അത് കഴിഞ്ഞ പിന്നെ തടസ്സമൊന്നുമില്ല, എടിപിടിന്ന് കാര്യങ്ങൾ നടത്താം. അത് വേണം, വിവാഹം മുടക്കാൻ ആൾക്കാർ ഒരുപാടാണ്. അറിയാലോ, ഇന്നത്തെ കാലത്ത് വിവാഹത്തോടെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ ഉണ്ടാകുന്നതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചേ ബന്ധമെടുക്കൂ. എത്ര പെട്ടെന്ന മോള് മറ്റൊരു കുടുംബത്തേക്ക് പോകാൻ പോകുന്നത്, ഭാര്യയാകാൻ പോകുന്നത്. ഇപ്പൊ ബാലനെ പോയി കണ്ടാലും അത് തന്നെ സംഭവിക്കും. അത്രയ്ക്ക് ദയനീയമാണ് സ്ഥിതി. അഭിയേട്ടനേക്കാൾ വലുതാവണ എന്റെ ആളെന്ന് എനിക്കൊരു ചിന്തയില്ല. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.